രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ വൈകിട്ട് ചായയ്ക്ക് എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണോ? എങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കിയാലോ? തനിനാടൻ ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പലഹാരം ഉണ്ടാക്കുവാനായി ആദ്യമേ തന്നെ ഒരു ബൗളിലേക്ക് 100 ഗ്രാം മൈദ എടുക്കാം. ഇതിലേക്ക് നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്ത വെളുത്തുള്ളി 1 ടീസ്പൂൺ ചേർക്കുക. ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയില 2 ടീസ്പൂൺ, ചുവന്ന മുളക് ചതച്ചത് 1 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് ചെറുതായി ഒന്ന് ഇളക്കാം. ഇനി കുറേശ്ശെയായി വെള്ളം ചേർത്ത് ദോശമാവ് തയ്യാറാക്കുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. മാവ് തയ്യാറായിട്ടുണ്ട്. ഇനി പാൻ എടുത്ത് വെച്ച് തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട ശേഷം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിക്കാം. ചെറുതായൊന്ന് പരത്തിയെടുക്കാം. അടിവശം ചൂടായ ശേഷം മറിച്ചിടാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. രണ്ട് വശവും ഇതുപോലെ ചെയ്യുക. നമ്മുടെ പലഹാരം തയ്യാറായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ടീസ്പൂൺ ചില്ലി സോസ് മുകളിലായി തേച്ചു കൊടുക്കാം. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ ബൈ.